ഹലോ വെൽക്കം ബാക്ക്. ഇന്നും നല്ലൊരു ഹോം റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഗ്രാമ്പു ആണ് ഇന്നത്തെ താരം. ഗ്രാമ്പൂവിൻ്റെ ആരോഗ്യ ഗുണങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഗ്രാമ്പു കറികൾക്കും മസാലകൾക്കും മാത്രമല്ല, നമ്മൾ ഒട്ടനവധി രോഗങ്ങൾക്കുള്ള പ്രതിവിധി കൂടിയാണ് ഗ്രാമ്പു. തലവേദന, പല്ലുവേദന, പനി, ചുമ എത്ര കുറേ രോഗങ്ങൾക്കുള്ള പ്രതിവിധിയാണ്. അതിനെക്കുറിച്ചെല്ലാം വിശദമായി പറയാം. വീഡിയോ ഫുള്ളായി കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നൊരു ഡ്രിങ്കാണ് തയ്യാറാക്കുന്നത്. ചുമക്കും പനിക്കും തൊണ്ടവേദനക്കും എല്ലാത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് കാണിക്കാൻ പോകുന്നത്. ഒരു ചെറുനാരങ്ങ ഇതുപോലെ പകുതിയായി നമുക്ക് മുറിച്ചെടുക്കാം. ഇതുപോലെ സ്ക്യൂസ് ചെയ്തെടുക്കുക, നീര് മാറ്റിയെടുക്കുക. ആദ്യം നീര് മാറ്റിയെടുക്കുക. നീരും ആവശ്യമുണ്ട്, തോലും ആവശ്യമുണ്ട്. നീര് ഇതുപോലെ മാറ്റിയെടുക്കുക. ഇതിപ്പോൾ കുറച്ച് 2-3 ഗ്ലാസ് കിട്ടുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ചെറുതായി ചെറുനാരങ്ങയുടെ തോല് മുറിച്ചെടുക്കുക. ഒരു പീസ് ചെറിയ ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇഞ്ചിയും ചെറുനാരങ്ങയും മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു സോസ് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുറിച്ച് വെച്ച ഇഞ്ചിയും ചെറുനാരങ്ങയുടെ ഇതും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു ചെറിയ പീസ് പട്ടയാണ്. പട്ടയെ നമ്മളെ ജീവിതത്തിൽ നിത്യം ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ ഒത്തിരി ബെനിഫിറ്റുള്ള ഒന്നാണ് പട്ട. ഇനി അതിലേക്ക് 3 ഗ്രാമ്പുവാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരാൾക്ക് ഒരു ദിവസം 2-3 ഗ്രാമ്പുവാണ് ഉപയോഗിക്കാൻ പറ്റുക. അതിൻ്റെ അധികം അളവിൽ ഉപയോഗിക്കാൻ പാടില്ല. ഏത് സാധനമായാലും അധികമായാൽ അമൃതം വിഷമെന്ന് പറയുന്നത് പോലെ എല്ലാത്തിനും അതിനൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവും. ഗുണങ്ങളും ഉണ്ടാവും, അതുപോലെ തന്നെ ദോഷഗുണങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് ഒരു ദിവസം 3-4 ഗ്രാമ്പു മാത്രമേ ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റൂ. ഇനി അതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം, ഇതിപ്പോൾ 4 ഗ്ലാസ് വെള്ളത്തോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മേൽ വെച്ചിട്ട് ഇതുപോലെ തിളപ്പിച്ചെടുക്കുക. 4-5 മിനിറ്റോളം തിളപ്പിച്ചെടുക്കുക. നമ്മൾ പൊതുവേ ഗ്രാമ്പു ഉപയോഗിക്കുന്നത് പല്ലുവേദനയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ ചില ആൾക്കാർ ചായയിൽ ഉപയോഗിക്കാറുണ്ട്. അതും ഏറ്റവും നല്ലത് തന്നെയാണ്. പല്ലുവേദന സുഖപ്പെടുത്തുന്നത് ഗ്രാമ്പു നമ്മളെ പല്ലുകളിൽ കഴിച്ചതിന് ശേഷം അതിൻ്റെ ഓയിൽ ഇറങ്ങുന്നത് മൂലമാണ് നമ്മളുടെ പല്ലുവേദന സുഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ തലവേദനയും സുഖപ്പെടുത്തും. ഒരു പാർശ്വഫലമില്ലാത്തൊരു വേദന സംഹാരി തന്നെയാണ് ഗ്രാമ്പു. എനിക്കിത് അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് കുടിക്കുന്ന സമയത്ത് എനിക്ക് നല്ല തലവേദന ഉണ്ടായിട്ടുണ്ട്. വേഗം എളുപ്പത്തിൽ ഇത് കുടിച്ചതിന് ശേഷം എൻ്റെ തലവേദന വേഗം അങ്ങ് മാറിയിട്ടുണ്ട്. ഇത് കുടിച്ചിട്ട് കുറച്ച് സമയം കിടന്നുറങ്ങിയതിന് ശേഷം എൻ്റെ തലവേദനയ്ക്ക് നല്ല ശമനം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ തിളപ്പിച്ചെടുക്കുക. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ ചില മരുന്നുകളിൽ ചില ആൾക്ക് അലർജിക്കായിട്ട് മാറും. അപ്പോൾ അങ്ങനെയുള്ളവർ എന്തും ഉപയോഗിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടെങ്കിൽ, പിന്നെ എന്തെങ്കിലും ടാബ്ലറ്റ് കഴിക്കുന്നവരാണെങ്കിൽ എന്തും കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഡോക്ടറുമായി ഒന്ന് സമീപിക്കുക. ഇതിപ്പോൾ നന്നായി തിളച്ച് ഒരു 1 മണിക്കൂറോളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നന്നായി തണുത്തിട്ടുണ്ട്. തണുക്കുന്നതിന് മുമ്പ് ചെറു ചൂടിൽ കുടിക്കാനും നല്ലതാണ്. ചെറിയൊരു കയ്പ്പ് ഉണ്ടാവുന്നതിൽ ചെറുനാരങ്ങൻ്റെ തൊലി ഇട്ടത് കൊണ്ട് ചെറിയ കയ്പ്പ് അനുഭവപ്പെടും. അതെനിക്കൊരു കയ്പ്പായിട്ട് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം മരുന്നെന്നുള്ള ഇതിൽ കുടിക്കുമ്പോൾ കയ്പ്പ് നമുക്കൊരു വിഷയമല്ലല്ലോ. ഇതുപോലെ അരിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്വീസ് ചെയ്തെടുത്ത ചെറുനാരങ്ങയുടെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ മഗ്നീഷ്യം, വൈറ്റമിൻ ഇ, കെ എന്നിവ അടങ്ങിയിട്ടുണ്ട് ഗ്രാമ്പൂവിൽ. ശരീരത്തിലെ ബാക്ടീരിയകളെ തുടച്ചു മാറ്റാൻ കഴിവുള്ള ഒന്നാണ് നമ്മളെ ഗ്രാമ്പൂ. ഇതുപോലെ വെള്ളം വെച്ച് കുടിക്കുന്നെങ്കിൽ ഇതുപോലെ വെള്ളം വെച്ച് കുടിക്കുക. പിന്നെ ഒന്നുള്ളത് ഗ്രാമ്പൂ ടീ ആണ്. ചായയിലും ഇതുപോലെ ഇഞ്ചിയും കുറച്ച് ചായപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ ഗ്രാമ്പൂ ഇട്ട് തിളപ്പിച്ച് നമുക്ക് ചായ ആക്കിയിട്ടും കുടിക്കാം. ഇതിപ്പോൾ ഗ്രാമ്പൂ വെള്ളമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് 2 നേരം, ഒരു ഗ്ലാസ് ഉറങ്ങുന്നതിന് മുമ്പും ഒരു ഗ്ലാസ് രാവിലെയും കുടിച്ചാൽ
ഒരു 3 ദിവസം കൊണ്ട് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പനി, ചുമ, തൊണ്ടവേദന എല്ലാത്തിനും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഗ്രാമ്പൂ ജലദോഷം, പനി എന്നിവയ്ക്കുള്ള ഔഷധങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ശ്വാസകോശത്തിലുള്ള അണുബാധകളെ നല്ല ക്ലിയർ ആക്കിയെടുക്കാൻ കഴിവുള്ള ഒന്നാണ് ഗ്രാമ്പൂ. ഗ്രാമ്പൂ കഴിക്കുന്നത് മൂലം നമ്മളെ ശ്വാസകോശത്തിൽ എന്തെങ്കിലും അണുബാധകൾ ഉണ്ടെങ്കിൽ നല്ല ക്ലിയർ ആക്കിയെടുക്കും. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല, പഠനങ്ങൾ തെളിയിച്ചതും പഠനങ്ങൾ പരീക്ഷിച്ചതുമായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ നരമ്പുകളെ ശാന്തമാക്കുന്നു. എന്തെങ്കിലും സ്ട്രെസ്സുള്ള സമയത്തൊക്കെ ഗ്രാമ്പൂ കഴിക്കുകയാണെങ്കിൽ നമ്മളെ നരമ്പെല്ലാം ഒന്ന് ശാന്തമായി നിൽക്കും. പിന്നെ ഗ്രാമ്പൂ എങ്ങനെ കഴിക്കാമെന്ന് വെച്ചാൽ 2 ഗ്രാമ്പൂ ഭക്ഷണത്തിന് ശേഷം നമുക്ക് ചവച്ചരച്ച് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അത് ഇതുപോലെ ഉപകാരം നൽകുന്നതാണ്. പിന്നെ ചായ ഉണ്ടാക്കി കുടിക്കാം. 2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക, അതിലേക്ക് 3 ഗ്രാമ്പൂ, 1 പീസ് ഇഞ്ചി, 1 പീസ് പട്ട, കുറച്ച് ചായപ്പൊടി, മധുരം ആവശ്യമാണെങ്കിൽ മധുരം ഇട്ട് തിളപ്പിച്ച് നമുക്ക് കുടിക്കാം. ഇതെല്ലാം ഒരുപോലെ നമ്മളെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇനി ഒത്തിരി ഗുണമുള്ള ഒന്നാണ് ഗ്രാമ്പൂ. ഗ്രാമ്പൂവിൽ ഒട്ടനവധി ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. ഹൃദയരോഗം, പ്രമേഹം എന്നിവയുള്ളവർക്കും എല്ലാത്തിൻ്റെ സാധ്യത കുറക്കാൻ പറ്റിയ ഒന്നാണ് ഗ്രാമ്പൂ. ഇനി ഇതുപോലെ പനിയും ചുമയും തൊണ്ടവേദനയൊക്കെ വരുന്ന സമയത്ത് ഇത് ഒന്ന് ഉണ്ടാക്കി കുടിക്കുക. ഒരു 3-4 ദിവസം കുടിച്ചാൽ നല്ല റിസൾട്ട് വരും. ടാബ്ലറ്റ് കഴിക്കുന്നവരാണെങ്കിലും കുടിക്കുന്നതിന് ഒരു വിരോധവും ഇല്ല. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ.